വെൽക്കം ടു സുമി മുഫാസ് ടേസ്റ്റി കിച്ചൺ. ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ വാഴക്കൊടപ്പൻ വളരെ ഗുണകരവും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാനതപ്പോൾ അത് കട്ട് ചെയ്ത സമയത്ത് തന്നെ വെള്ളത്തിലോട്ട് ഉപ്പിട്ട വെള്ളത്തിൽ അരിഞ്ഞിട്ടിട്ട് അത് നമ്മൾ വെള്ളം വാർത്ത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് വെച്ചേക്കാണ് കേട്ടോ. ആ സമയം നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ അതിലേക്ക് നമുക്ക് കടുകിന് പകരം ഞാൻ ഉഴുന്നില്ലേ, നമ്മുടെ ഉഴുന്നാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഇട്ട് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒരു ചെറിയ ബ്രൗണിഷ് നിറമാകുമ്പോൾ നമുക്ക് ഇതിലിട്ട് കുഞ്ഞുള്ളി, ഞാനിപ്പോൾ അത്രയും വാഴക്കൊടപ്പന് ഒരു 10ഓളം ചെറുള്ളിയാണ് എടുത്തത്. അത് കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്ക് ഉപ്പ് ആദ്യം കുറച്ചിടാം, പിന്നീട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് ഇച്ചിരി കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഉപ്പ് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, ചതച്ച മുളക്, ഇത്രയും കൂടെ ഇട്ടിട്ട് ഒന്ന് വാടി വന്നതിലേക്ക് അതെല്ലാം സൈഡിലോട്ട് ഇങ്ങനെ ചുറ്റിനും വെച്ചിട്ട് ഒരു മുട്ട കൊത്തി ഒഴിച്ച് അതിലേക്കിട്ട് ചിക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ തേങ്ങ അരപ്പ് കൂട്ടി നമുക്കിതിലേക്കിട്ട് ഇട്ട് കൊടുക്കാം. തേങ്ങയും ചെറുള്ളിയും ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി അങ്ങനെ നമുക്ക് ചേർത്ത് കൂട്ടായിട്ടും തയ്യാറാക്കാം. ഞാനിപ്പോൾ തേങ്ങ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുട്ട ഇട്ട് ചിക്കി എടുക്കുന്നത് കേട്ടോ. ചെറുള്ളിയാണ് ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ്. ഇനി നമ്മൾ വേറെ വെള്ളം ഒന്നും ഒഴിക്കണ്ട. ഇത് നന്നായിട്ട് അടച്ച് വേവിക്കുക. ഇടയ്ക്ക് ഉപ്പും എരിവും കുറവുണ്ടെങ്കിൽ ലേശം മുളക് പൊടിയും ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൊടപ്പൻ തോരൻ ഇവിടെ തയ്യാറായി. ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. വൈറ്റമിൻ ഇ, വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയ ഒരു കണ്ടൻറ്റാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ഫുഡിൽ ഉൾപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ, ബൈ ബൈ.